ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഞങ്ങള് ഇലവീഴാംപൂഞ്ചിറയിൽ നിന്ന് വരുന്ന വഴിക്ക് മലയാള സിനിമയുടെ കുറെ ഷൂട്ടിംഗ് ലൊക്കേഷനുകളുണ്ട്. അപ്പൊ ധനു പറഞ്ഞ കുറെ ലൊക്കേഷനൊക്കെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്താന്ന്. ഈ നാട്ടുകാരിയാണ്. അപ്പൊ ഞങ്ങള് വരുന്ന വഴിക്ക് ഇപ്പൊ ആദ്യം ഞങ്ങള് കണ്ടത് ദൃശ്യം 2-ന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനാട്ടോ. അത് കഴിഞ്ഞപ്പോ വന്നപ്പോ കുഞ്ഞിക്കൂന സിനിമ ഷൂട്ട് ചെയ്ത് കൂനന്റെ കട കണ്ടു. അപ്പൊ ആ കട ഇപ്പൊ കാണിച്ചു തരാം. എന്നിട്ട് ദൃശ്യം 2-ന്റെ ലൊക്കേഷനിലേക്ക് നിങ്ങളെ കൊണ്ടുപോവാം. കുഞ്ഞിക്കൂനൻ പടത്തിലെ കുഞ്ഞിക്കൂനന്റെ കടയാണിത്. ഈ കാണുന്ന പൊതുവിതരണ കേന്ദ്രമായിരുന്നു കുഞ്ഞിക്കൂനന്റെ ടെലിഫോൺ ബൂത്ത്. ഇപ്പോഴും അന്നത്തെ SDD ISD എന്നൊക്കെ എഴുത്തുകളെ തൂണുകൾ നമുക്ക് കാണാൻ കഴിയും. ഇത് കാഞ്ഞാറിൽ നിന്ന് ആനക്കായം പോകുന്ന റോഡിലാണ് ഈ കുഞ്ഞിക്കൂനൻ ഷൂട്ട് ചെയ്ത ഈ കട. ഇതേ റോഡിൽ തന്നെയാണ് ഇപ്പത്തെ ദൃശ്യം 2-ന്റെ ലൊക്കേഷനായ രാജാക്കാട് പോലീസ് സ്റ്റേഷൻ ഉള്ളത്. രാജാക്കാട് പോലീസ് സ്റ്റേഷൻ ഉള്ളത് രാജാക്കാടല്ല, അതെ, കൈപ്പയിലാണ് രാജാക്കാട് പോലീസ് സ്റ്റേഷനും രാജാക്കാട് ടൗണും എല്ലാം സെറ്റ് ഇട്ടിരിക്കുന്നത്. കൈപ്പ എന്ന് പറയുന്നത് തൊടുപുഴ കാഞ്ഞാറടുത്തുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഇതെല്ലാം മലങ്കര ഡാമിന്റെ ക്യാച്ച്മെന്റ് ഏരിയ ആണ്. ഇതിനു ചുറ്റും ഒത്തിരി മലയാള സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. വാസ്തി, ലക്ഷ്മി, ഞാൻ, രസതന്ത്ര, അങ്ങനെ ഒത്തിരി മലയാള സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ കൈപ്പ എത്താറായി. കൈപ്പയിലെ രാജാക്കാട് ടൗണും പോലീസ് സ്റ്റേഷനും നമുക്ക് കാണാം. ഞങ്ങൾ ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്തുന്നത് ഒക്ടോബർ 26-ാം തീയതിയാണ്. അന്ന് ഇവിടെ ഷൂട്ടിംഗ് ഇല്ല. അന്ന് ഇവിടെ ആർട്ട് ടീം അവിടുത്തെ അവരുടെ വർക്കായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അവർ രാജാക്കാട് ടൗൺ ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു കൈപ്പയിൽ. കൈപ്പയിൽ ആകെ 1-2 കടകളുള്ളൂ എന്നാണ് കേട്ടത്. ബാക്കിയെല്ലാം അവർ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ ഇവിടെ നടന്ന് ഏതൊക്കെയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്ന കടകളെന്നും ഒക്കെ നമുക്ക് നോക്കാം. ഇത് ശരിക്കും ഒരു റിയൽ ആയിട്ട് ഇവിടെ ഉണ്ടായിരുന്ന പോലെയാണ് എല്ലാം കണ്ടിട്ട് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കാണാം. ഞാൻ സോഫ്റ്റ്വെയറിലാണ്. ചെന്നൈയിലാണ്. ഇവിടെ ഈ ഉണ്ടോ എന്നിട്ട് ഇവിടെ ഇന്നിട്ടുണ്ടോ ഇനി ഈ ലൊക്കേഷൻ? 28-ാം തീയതി അതിനുള്ള സെറ്റിംഗ് അല്ലേ. മൊത്തം ഒരു ഗ്രാമം മുഴുവൻ ഉണ്ടാക്കിയെടുത്തു അല്ലേ. ആർട്ട് ഡയറക്ടർ ആരാ? കടകളൊക്കെ ഓൾറെഡി ഉണ്ടായിരുന്നല്ലേ നിങ്ങൾ സെറ്റ്? അല്ല, ചെറിയ മറ്റേ കട, ചേച്ചിയുടെ ഒരു കടക്ക ബാർബർ ഷോപ്പ് ആദ്യം ഉണ്ട്. ആ ബിൽഡിംഗ് ആദ്യം ഉണ്ട് അല്ലേ? അല്ല, ഒരു ഇല്ല, അത്രേ ഉള്ളൂ. ഓ, ഈ പോലീസ് സ്റ്റേഷൻ ബിൽഡിംഗ് മൊത്തമായിട്ട് ഉണ്ടാക്കിയെടുത്തു. അപ്പൊ നമ്മള് ദൃശ്യം 2-ന്റെ ലൊക്കേഷനായ രാജാക്കാട് ടൗണിലാട്ടോ. ഇത് രാജാക്കാടല്ല, ഞാൻ ആദ്യം പറഞ്ഞ പോലെ കൈപ്പയാണ്. അപ്പൊ ഇത് സ്വാഗതം ബോർഡാണ്, സ്വാഗതം രാജാക്കാട് ഗ്രാമപഞ്ചായത്ത്. അപ്പൊ ഞങ്ങളിവിടെ ആർട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു ചേട്ടനെ പരിചയപ്പെട്ടു. ജ്യോതിഷ് എന്നാണ് പേര്. ചേട്ടൻ ഒരു സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഉണ്ടാന്ന് പറയുന്ന സിനിമയില് മമ്മൂട്ടിയുടെ ഉണ്ടാന്ന് പറയുന്ന സിനിമയിൽ ഗുണാചന്ദിന്റെ മോനായിട്ട് അഭിനയിച്ചേക്കണത്. ചേട്ടന് ആർട്ട് തന്നെയാണ് മെയിൻ ആയിട്ട്. ഇവിടെ ആകെ ഒരു സ്റ്റേഷനറി കടയും ഒരു ചായക്കടയും പിന്നെ ഒരു അംഗൻവാടി ഉണ്ടായിരുന്നുള്ളു. ബാക്കി നമ്മൾ ഈ കാണുന്നതെല്ലാം ഈ ആട്ടുകാർ ഉണ്ടാക്കിയെടുത്ത ഭയങ്കര ഒറിജിനൽ ആയിട്ട് വന്നു. ഞാൻ അവർക്ക് ഇതൊക്കെ ചുമ്മാ പെയിന്റ് അടിച്ച് മാറ്റിയുള്ളൂ, പക്ഷെ എല്ലാം ഉണ്ടാക്കിയെടുത്തതാ. അപ്പൊ നമുക്ക് അതൊക്കെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം എന്തൊക്കെയാണ് ഇവർ ഇവിടെ ചെയ്തതെന്ന്. അപ്പൊ ചേട്ടാ, താങ്ക് യു. ഈ ഇറച്ചിക്കോഴികളെന്ന് എഴുതിയിരിക്കുന്നതും പിന്നെ മേലെ കാണുന്ന പാർട്ടിയുടെ എന്തോ സമ്മേളനത്തിന്റെ ഒരു ഹോർഡിങ്സും പിന്നെ ഈ നോട്ടീസുകൾ ഒട്ടിച്ചിരിക്കുന്നതും എല്ലാ സിനിമയ്ക്ക് വേണ്ടി ചെയ്തിരിക്കുന്നതാണ്. ഇതൊക്കെ സെറ്റിന്റെ ഭാഗമായിട്ട് ഇത് വർക്ക് നടന്നുകൊണ്ടിരിക്കാന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ ഒരു ടെക്സ്റ്റൈൽ ഉണ്ട്. ഇതും ഇവരുടെ സെറ്റാട്ടോ, ഇവിടെ ഉണ്ടായിരുന്നല്ല. പക്ഷെ ഇത് ഇവിടെ ഉണ്ടായിരുന്നതാണ്, കാരണം ഇത് കാഞ്ഞാറിന് എഴുതിയാക്കണത്. ഇത് ഇവിടെ ഉള്ളതാ. ബാക്കി എല്ലാത്തിലും രാജാക്കാടെന്നാണ് എഴുതിയിരിക്കുന്നത്. നമ്മുടെ സിനിമയിലെ റേഷൻ ഷോപ്പ്. ജോർജ് കുട്ടിയുടെ രഹസ്യങ്ങൾ ഉറങ്ങുന്ന രാജാക്കാട് പോലീസ് സ്റ്റേഷൻ. ഞങ്ങൾ ആദ്യം വിചാരിച്ചത് ഈ കപ്പയിലെ ഒറിജിനലാണ്, ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നതാണെന്ന് കേട്ടോ. ഇതും അല്ല, ഇതും ഇവർ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞത്. ഇത് ഉണ്ടോ ഒറിജിനാലിറ്റി വരാൻ വേണ്ടി ഇതൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്, മെഴുകുതിരി ഇതെല്ലാം.
ദൃശ്യം മൂവിയുടെ ആദ്യ ഭാഗത്ത് നമ്മളൊരു ഹോട്ടൽ കാണുന്നില്ലേ, ഹോട്ടൽ ഫാത്തിമ, ആ ഹോട്ടലാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് നോക്കിയാൽ കാണും വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് അവരിത് ചെയ്തിരിക്കുന്നത്. ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ വിറക് വെട്ടിയിട്ടിട്ടുണ്ട്, രണ്ട് സൈഡിലും രണ്ട് സിനിമയുടെ പോസ്റ്റ് ഇടിച്ചിട്ടുണ്ട്, അതൊരു പോസ്റ്റ് കുറച്ച് കീറി കൊടുത്തിട്ടുണ്ട്, പിന്നെ എന്തൊക്കെ ചാക്കൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ ഇതൊരു വളത്തിൻ്റെ കടയാണെന്ന് തോന്നുന്നു. അതുമാത്രമല്ല സൈഡിൽ പുല്ലൊക്കെ അവർ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. അതെ, വളത്തിൻ്റെ കടയാണ്. അപ്പം എല്ലാം വളരെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു ഒറ്റ നില ബിൽഡിംഗ് ആയിരുന്നു എന്നാട്ടോ കേട്ടത്. ഈ താഴെയുള്ള ഈ കട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മേലേക്കുള്ളത് ഇവർ സിനിമ സിറ്റിന് വേണ്ടി ആക്കിയെടുത്തതാണ്. അതാണ് നമ്മുടെ ജോർജ് കുട്ടിയുടെ കേബിൾ ടി വിയുടെ ഓഫീസായിട്ട് സിനിമയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ ടൗണിൻ്റെ മുക്കാൽ ഭാഗവും സിനിമയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയെടുത്തതാട്ടോ. അപ്പം ദൃശ്യം ടൂവിൻ്റെ ലൊക്കേഷൻ കാണാൻ പറ്റി. ഇത് ഞങ്ങൾ ഇലവീഴാംപൂഞ്ചിറയിൽ നിന്ന് വരുന്ന വഴിക്ക് ഇങ്ങനൊരു ഷൂട്ടിംഗ് ലൊക്കേഷൻ ഉണ്ട് എന്നറിഞ്ഞ് വന്ന് കണ്ടതാണ്. അപ്പോൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല, എല്ലാവർക്കും വിശക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ ഇനി ഏതെങ്കിലും ഹോട്ടലൊക്കെ കണ്ടുപിടിക്കണം, പാർസൽ വാങ്ങണം. അപ്പോൾ ഇലവീഴാംപൂഞ്ചിറയുടെ വീഡിയോ കാണാത്തവർ അതൊന്ന് കാണണട്ടോ. അപ്പം ഞങ്ങൾ എന്തായാലും ഒരു വഴി വന്നതല്ലേ, എന്നാൽ പിന്നെ ഇടുക്കി റൂട്ടിൽ ചുമ്മാ കുറച്ച് നേരം ഡ്രൈവ് ചെയ്യാന്ന് വെച്ചു. അപ്പം നമ്മുടെ സൈഡില് മലയൊക്കെ കാണുന്നുണ്ട്. ഡാമിന്റെ തന്നെയാണോ? ഒരു മാസം പഠിച്ച കോളേജ് ആണോ? ഇത് എന്റെ കോളേജ് ആട്ടോ, ഞാൻ ഇവിടെ കുറച്ച് നാള് പഠിച്ചിട്ടുണ്ട്, ഒരു മാസം. എന്റെ ചേച്ചി ഒക്കെ പഠിച്ചിട്ടുള്ള കോളേജാണ്, ഞങ്ങളുടെ ഈ മൂലാറ്റംകാർക്ക് സ്വന്തമായിട്ടുള്ളൊരു കോളേജാണ്. അപ്പൊ ഇത് ഏത് സിനിമയുടെ ലൊക്കേഷൻ ആണെന്ന് പറഞ്ഞാൽ നീ എന്നെ കൊണ്ടുവന്ന്? ഇവിടെ സ്വപ്നം കൊണ്ട് തുലാഭാരം എന്ന് പറഞ്ഞിട്ട് എന്താ പറയാ, കുഞ്ചാക്കോ ബോബനും സുരേഷ് ഗോപിയും ഒക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ കോളേജ് ഞങ്ങളുടെ ഇവിടുത്തെ ഷൂട്ടിംഗ് ലൊക്കേഷനാണ്. ഞങ്ങള് ചുമ്മാ ഇടുക്കി റൂട്ടിൽ ഡ്രൈവ് പോവാണ്. ഇടുക്കി ഡാം വരെ പോവെന്നറിയില്ല, ചിലപ്പോ പോവും, ചിലപ്പോ പോയി ഇങ്ങ് തിരിച്ചു പോരും. എന്തായാലും ഒരുങ്ങി കിട്ടി ഇറങ്ങിയാലോ, എന്നാ കുറച്ച് ഡ്രൈവ് ചെയ്തിട്ടാണ് കാര്യം. പെട്രോൾ വെറുതെ കത്തിക്കാല്ലേ, ഗവൺമെന്റിന്റെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ കുറച്ച് പെട്രോൾ ചെലവാക്കുന്നു പിന്നെ. അപ്പൊ ഇവിടുന്ന് ഒരു 3.5 kilometers കഴിഞ്ഞാൽ മൂലമറ്റം പവർ ഹൌസ് ആണ്. പിന്നെ നമ്മുടെ ഇടുക്കി ഡാം 41 kilometers, വേണമെങ്കിൽ തേക്കടി വരെ പോവാം 100 kilometers. അപ്പൊ പോ. അപ്പൊ അറക്കുള എത്തിട്ടോ, അറക്കുളല്ല അശോക, അല്ല അറക്കുളന്ന് എവിടെ ഇരിക്കണ? അപ്പൊ ഇത് അശോക ജംഗ്ഷൻ. ഞങ്ങള് ഭക്ഷണമൊന്നും കഴിച്ചില്ല, പോകുന്ന വഴിക്ക് എവിടെന്നെങ്കിലും കഴിക്കാന്ന് വിചാരിച്ചു. ഇവിടെ സുശീല ചേച്ചിയുടെ കട എന്നും പറഞ്ഞ ഒരു ഹോട്ടലുണ്ട്, ഭയങ്കര ഫേമസ് ആണ്. 70 rupees 35 inches കറികളൊക്കെ ആയിട്ട് നല്ല കിഡിലും ഊണ് കിട്ടും. പക്ഷെ ഞങ്ങളുടെ കഷ്ടകാലത്തിന് ആ കട ഇന്ന് അവധിയായിരുന്നു. അപ്പൊ ഇനി ഞങ്ങൾ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാന്ന് വെച്ച് പോവാണേ. അപ്പൊ നമ്മള് ഇടുക്കിക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. 12 hairpins ഉണ്ടെന്നാ പറഞ്ഞത്. നമ്മള് മൊത്തം പോകുമോന്നൊന്നും നിശ്ചയിച്ചിട്ടില്ല, എന്തായാലും കുറച്ച് ദൂരം കയറാം. കാരണം പോളിക്ക് കാണണമെന്ന് പറഞ്ഞു. പോളി കാണണോ? ഇടുക്കി ഡാം കാണാൻ പറ്റുമോന്ന് അറിയില്ല, ചുമ്മാ കുറച്ചു നേരം പോയി നോക്കാം. അവസാനത്തെ ഹെയർ പിൻ വളവിലെത്തി, 12th വളവിലെത്തി. വളരെ സ്മൂത്ത് ആയിട്ട് കയറി കൊണ്ട് വളവൊന്നും എണ്ണിയില്ല. കുളമാവ് ഡാം എത്തി. കുളമാവ് ഡാമിന് മേലെ കൂടെ ആട്ടോ നമ്മൾ ഇടുക്കിയിലേക്ക് പോകുന്നത്. കുളമാവ് ഡാമിന് ഷട്ടർ ഇല്ല. ഇടുക്കി ഡാമിന്റെ ഇടുക്കി റിസർവേറിന്റെ ഭാഗം തന്നെയാട്ടോ കുളമാവ് ഡാം. ഇടുക്കി റിസർവോയറിന്റെ അകത്ത് ഈ നേവി, ഇന്ത്യൻ നേവിയുടെ ഇതുണ്ട് ഇവിടെ.
ഇവിടെ കുളമാവലുണ്ട്. അപ്പൊ അവര് അതിന്റെ ബോട്ടിംഗ് സർവീസ് നടത്താറുണ്ട്. ഒരു കൊലുമ്പൻ എന്നും പറഞ്ഞിട്ടൊരു കൊലുമ്പൻ കപ്പൽ എന്നൊക്കെ ഞങ്ങളോട് പറയുന്നത്, മറ്റുള്ളവരുടെ കണക്കിലിട്ട ഒരു കൊലുമ്പൻ ബോട്ടാണ്. വൈശാലി സിനിമയ്ക്കകത്ത് വൈശാലിനെ കൊണ്ടുപോകുന്ന ഒരു വലിയ ബോട്ട് കാണിക്കണ്ടല്ലോ, ആ ബോട്ട് ശരിക്കും കൊലുമ്പൻ ബോട്ടാണ്. അതിപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. ഇപ്പൊ ഞങ്ങളൊക്കെ ഞാനൊക്കെ ചെറുതായിരുന്ന സമയത്ത് ഈ ടീച്ചേഴ്സിന്റെ ഫാമിലി ഒക്കെ ആയതുകൊണ്ട് ആൾക്കാരുടെ ചാറ്റിട്ട് കയറി ഞങ്ങളൊക്കെ അകത്ത് കയറി പോയിട്ടുണ്ട്. കൊലുമ്പൻ ബോട്ട് ഒരു ഹോൾ ഡേ ഇടുക്കി റിസർവറിന്റെ അകത്ത് നിന്ന് ഇവിടെ നിന്ന് കുളമാവിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അയ്യപ്പൻ കോവിൽ വരെ പോവും. അതൊരു ശരിക്കും ഒരു എക്സ്പീരിയൻസ് ആട്ടോ. അതെന്ന് വെച്ചാൽ ഒരു ഹോൾഡേ രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ ബോട്ടിന്റെ അകത്ത് ഇടുക്കി റിസർവറിന്റെ അകത്താണ്. അപ്പൊ ഞങ്ങള് വീണ്ടും യാത്ര തുടരുക തന്നെയാണ്. കൊറേ ദൂരം പോവാന്ന് വെച്ചു, നല്ലൊരു ഡ്രൈവാണ്. അപ്പൊ ഏട്ടനും ഭയങ്കര ഹാപ്പിയാണ്. ഏട്ടന്റെ ഡ്രൈവ് ഇഷ്ടപ്പെട്ടോ? ഏട്ടന് ഇഷ്ടപ്പെട്ടു. അപ്പൊ പിന്നെ ഏട്ടൻ ഇങ്ങനെ കൊണ്ടുപോകുന്നു, ഞങ്ങൾ കാഴ്ചകൾ കണ്ടുകണ്ട് ഇങ്ങനെ പോകുന്നു. ഇങ്ങനെ വഴിക്ക് ഉപ്പുകുന്ന് വ്യൂ പോയിന്റ് 2.5 കിലോമീറ്റർ എന്ന് കണ്ടു. അപ്പൊ എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് ഒരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന് അറിഞ്ഞാ പിന്നെ വ്യൂ പോയിന്റ് പോയി കണ്ടിട്ട് വരാന്ന് വെച്ചു. ഉപ്പുകുന്ന് ഞങ്ങൾ കുറെ നാളായിട്ട് കേട്ടായിരുന്നു കേട്ടോ, നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. ഒരു ആക്ച്വലി ഇത് റോഡിന്റെ സൈഡിൽ തന്നെയുള്ള ഒരു വ്യൂ പോയിന്റ് ആണ്. അപ്പൊ ഇവിടെ നിന്ന് 2.5 കിലോമീറ്റർ ഉള്ളു എന്ന് പറഞ്ഞു. അപ്പൊ അതൊന്ന് പോയി കണ്ടിട്ട് തിരിച്ചിറങ്ങാന്ന് വെച്ചു. ഉപ്പുകുന്ന് വ്യൂ പോയിന്റ് അടുത്ത വ്ലോഗിൽ കാണാം, അല്ലെങ്കിൽ വ്ലോഗ് ഒത്തിരി വലുതായി പോവും. പിന്നെ ഇന്നത്തെ ലൊക്കേഷൻ കാഴ്ചകളും ഇടുക്കിയിലേക്കുള്ള ഈ ചെറിയ ഡ്രൈവും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട. പിന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പൊ വീണ്ടും നല്ലൊരു വ്ലോഗുമായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.